Hi friends, Assalamualaikum. Welcome back to my channel. ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നല്ല വന്നിട്ടുള്ളത്. എനിക്ക് ഉപകാരപ്പെട്ടതും അതുപോലെ മറ്റുള്ളവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഉപകാരപ്പെട്ടതുമായ ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. ഇപ്പോൾ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തൊരു മരുന്നാണെന്നുള്ളത്. അത് ഇപ്പോൾ നമുക്ക് കോവിഡ് നല്ലവണ്ണം കൂടിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ചുമയുടെ ഒരു ബുദ്ധിമുട്ട് നല്ലവണ്ണം എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ വൈറൽ ഫീവർ, ഇപ്പം മഞ്ഞുകാലം നല്ലവണ്ണം കൂടിയിട്ടുള്ള നല്ല മഞ്ഞുള്ള ടൈമാണ്. അപ്പോഴും ചുമ ഉണ്ടാവും, വൈറൽ ഫീവറിനുണ്ടാവും. അതുപോലെ പൊടി നല്ലവണ്ണം റോട്ടിലൊക്കെ നല്ലവണ്ണം പൊടിയുള്ള ടൈമാണ്. അപ്പോൾ നമുക്ക് അപ്പോഴും ഉണ്ടാവും ചുമയുടെ ഒരു ബുദ്ധിമുട്ട്. ഈ ചുമക്കൊരു പരിഹാരമായിട്ട് ആയുർവേദം മരുന്നാണ്, നല്ലൊരു മരുന്നാണിത്. അപ്പോൾ ഇത് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. ആയുർവേദ മരുന്നാണിത്. ഇത് ഞാൻ ഒരുപാട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്ത് അവർക്കും ഉപകാരപ്പെട്ടിട്ടുള്ളതാണ്. യാതൊരു തരത്തിലും സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ പേര് ഒന്ന് ലേഹ്യം പോലത്തെ ഒരു മരുന്നാണ്. അതിൻ്റെ പേര് അഗസ്ത്യ രസായനം എന്നാണ്. പിന്നെ ഒരു ബോട്ടിലുള്ളത് പൗഡറാണ്. അത് കർപ്പൂരാതി ചൂർണം. ഈ രണ്ട് മരുന്നാണ് വേണ്ടത്. അഗസ്ത്യ രസായനവും കർപ്പൂരാതി ചൂർണം. ഒന്ന് ലേഹ്യം പോലത്തതും ഒന്ന് പൊടിയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് ആയുർവേദ ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങിക്കാം. എന്നിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ കർപ്പൂരാതി ചൂർണം എടുക്കുക. 1 ടീസ്പൂൺ തന്നെ എടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ 1 ടീസ്പൂൺ ഫുള്ളായിട്ട് എടുക്കണം കേട്ടോ. കർപ്പൂരാതി ചൂർണം എടുക്കാം. പിന്നെ 1 ടീസ്പൂൺ അഗസ്ത്യ രസായനം. ഈ ഒരു ലേഹ്യം 1 ടീസ്പൂൺ തന്നെ കറക്റ്റായിട്ട് എടുക്കാം. ഇനി നമുക്ക് ഇത് രണ്ടും കൂടിയിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. എന്നിട്ട് നല്ല ചുമയുള്ളവരാണെങ്കിൽ ദിവസം 4 നേരം വെച്ച് കഴിക്കുക. അതല്ലെങ്കിൽ 3 നേരം, കാലത്തും ഉച്ചയ്ക്കും രാത്രിയിലും കഴിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കാലത്ത്, ഉച്ചക്ക്, വൈകിട്ട്, രാത്രി കിടക്കാൻ നേരം അങ്ങനെ കഴിക്കുക. നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ഈ ഒരു ലേഹ്യത്തിൻ്റെ റേറ്റ് 105 രൂപയും ഈ പൗഡറിൻ്റെ റേറ്റ് 70 രൂപയാണ്. അപ്പോൾ അധികം റേറ്റൊന്നുമില്ല, പക്ഷെ നല്ലൊരു എഫക്റ്റാണ് ഈ ഒരു മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ. ഈ രണ്ട് മരുന്നും കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.